ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും ഒരു അടിപൊളി മറൈൻ ഫിഷ് തന്നെയാണ്. ഇതാണ് ഓറഞ്ച് പെർക്കുല എന്നറിയപ്പെടുന്ന പെർക്കുല ക്ലൗൺ ഫിഷ്. ഇതിനെ നമുക്ക് നിമോ ഫിഷ് എന്നും അറിയപ്പെടാറുണ്ട്. പല ആളുകളും നമ്മളോടൊന്ന് ചോദിക്കാറുണ്ട്, നിമോ ഫിഷ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒത്തിരി വെറൈറ്റി ക്ലൗൺ ഫിഷുകൾ നമുക്ക് ഉണ്ട്. ഇത് ഇമ്പോർട്ടിൽ വരുന്ന ക്ലൗൺ ഫിഷ് ആണ്. ഇന്ത്യൻ വരുന്ന സമയത്തിന്, അതായത് ടാങ്ക് ബീഡിൽ വരുന്ന സമയത്തിന് ഇത്രയും കളറും ഇത്രയും പാറ്റേണും ഉണ്ടാവത്തില്ല. അതിന് കുറച്ചുകൂടെ റേറ്റ് കുറവാണ്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റി ക്ലൗൺ ഫിഷുകളുണ്ട്. സീബെ ക്ലൗൺ ഉണ്ട്, യെല്ലോ ബെല്ലി ക്ലൗൺ ഉണ്ട്, ക്ലാർക്കി ക്ലൗൺ ഉണ്ട്, മെറൂൺ ക്ലൗൺ ഉണ്ട്, ഫയർ ക്ലൗൺ ഉണ്ട്, പിന്നെ ഡാർവിൻ ക്ലൗണ്, അങ്ങനെ ഒത്തിരി പിക്കാസോ ക്ലൗൺ ഉണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റി ക്ലൗൺ ഫിഷുകളുണ്ട്. അതെല്ലാം നമ്മുടെ ഇനിയുള്ള ഓരോ വീഡിയോസുകളിലും നമുക്ക് കാണാവുന്നതാണ്. പിന്നെ ഈ ക്ലൗൺ ഫിഷിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമുക്കൊരു നാനോ ടാങ്കിൽ നമുക്ക് ഈ ക്ലൗൺ ഫിഷ് സെറ്റ് ചെയ്തിടാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു ലൈറ്റും കാര്യങ്ങളും കൊടുക്കണം ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിനൊരു ആനിമോൺ വച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് ആനിമോണിൽ നല്ല രീതിയിൽ ഹോസ്റ്റ് ആവുന്ന ഒരു ഫിഷാണ്. ടെൻഡിക്കൽസ്, അതായത് റിട്ടറി ആനിമോൺ എന്ന് പറയും. അത് വെച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആനിമോണിൽ ഹോസ്റ്റ് ആവും. അതുപോലെ തന്നെ കാർപ്പറ്റ് ആനിമോൺ ഉണ്ട്. കാർപ്പറ്റ് അനിമോണിലും നല്ല രീതിയിൽ ഈ ക്ലൗൺ ഫിഷ് ഹോസ്റ്റ് ആവുന്നതാണ്. പിന്നെ കുറച്ച് ഈസിയാണ് വളർത്താൻ, വലിയ ടെൻഷൻസോ കാര്യങ്ങളോ ഇല്ലാത്തൊരു ഫിഷാണ്. പെല്ലറ്റ് എടുക്കുന്ന ഒരു ഫിഷാണ്. അതുപോലെ തന്നെ മെറൈൻ്റെ ഫ്ലൈറ്റ്സ് ഉണ്ട്, അതും നല്ല രീതിയിൽ കഴിക്കുന്ന ഒരു ഫിഷാണ്. വലിയ തലവേനകളോ വലിയ ടെൻഷൻസോ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കൊരു നാനോ ടാങ്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഒരു പെയർ വളർത്താൻ പറ്റും. പിന്നെ ഇച്ചിരി വലിയ ടാങ്കുകളാണെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പായിട്ട് വളർത്താം. എന്നിരുന്നാലും ഒത്തിരി ഗ്രൂപ്പ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവര് നിൽക്കാൻ ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ കൂടെ ഒരു വീഡിയോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നല്ലൊരു ലൈറ്റ് കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് കളർ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. നോക്കാം.